ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എൻ്റെ താങ്ക്സ്. അതുപോലെ വീണ്ടും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലോട്ട് കിടക്കുകയാണ്. ഇന്ന് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് തന്തൂരി ചിക്കൻ എങ്ങനെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ അത് വളരെ ഈസിയാണ്, അത്ര വലിയ കാര്യമൊന്നുമല്ല. നമ്മുടെ തന്നെ വീട്ടിൽ കിട്ടുന്ന മസാലയും പിന്നെ കുറച്ച് തന്തൂരി മസാലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു അടിപൊളി തന്തൂരി ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും കാണുക. ആദ്യം ചിക്കൻ നന്നായിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുക. ഇത് ഏകദേശം 1 കിലോ ചിക്കൻ ഉണ്ടാവും. ഇനി അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. ഏകദേശം ഒരു 30 to 1 hour വരെ നമുക്ക് വെക്കാം. ഇനി അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ തൈര് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർക്കാം. 2 ടീസ്പൂൺ ഞാനിവിടെ തന്തൂരി മസാല ചേർക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഇനി അതിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലവർ ചേർക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ ഞാൻ 1 ടീസ്പൂൺ കസൂരി മേത്തിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവും കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് ഇല്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഏകദേശം ഒരു 1/2 മണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ 1/2 മണിക്കൂർ കഴിഞ്ഞു. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ഒരു പാൻ ചൂടാക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട് ഞാനിവിടെ. അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടായതിനു ശേഷം നമുക്ക് അതിലേക്ക് ഈ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. തീ സിമ്മിൽ വേണം വെക്കാൻ, കാരണം ബട്ടർ ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇടണം. ഒരു വശം കുക്കായി. ഇനി അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വളരെ കുറച്ച് 1 ടേബിൾ സ്പൂൺ ബട്ടറിലാണ് നമ്മൾ ഈ ചിക്കൻ വേവിച്ചെടുക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടോടെ വിളമ്പാം. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം കൂടി ചെയ്യാം. സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഒരു ചെറിയൊരു പാത്രത്തിൽ ഒരു കനൽ വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് നേരം അടച്ചു വെച്ചേക്കുക. ഒരു 2 മിനിറ്റോളം അടച്ചു വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്മോക്ക് എഫക്റ്റ് കിട്ടും. അപ്പോൾ കുറേ കൂടെ ഒരു ടേസ്റ്റ് കൂടും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.